الله الرحمن الرحيم. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. اللهم اجعلني من التوابين واجعلني من المتطهرين واجعلني من عبادك الصالحين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. سبحان الله الحمد لله ولا إله إلا الله والله أكبر. لا حول ولا قوة إلا بالله العلي العظيم. سبحان الله الحمد لله ولا إله إلا الله والله أكبر. لا حول ولا قوة إلا بالله العلي العظيم. سبحان الله الحمد لله ولا إله إلا الله والله أكبر. لا حول ولا قوة إلا بالله العلي العظيم. الله أكبر الله أكبر لا إله إلا الله الله أكبر. الله أكبر ولله الحمد. الله أكبر الله أكبر لا إله إلا الله الله أكبر. الله أكبر ولله الحمد. الله أكبر الله أكبر لا إله إلا الله الله أكبر. الله أكبر ولله الحمد. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. ربنا آتنا من لدنك رحمة وهب لنا من أمرنا رشدا. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. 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 أستغفر الله العظيم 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 أستغفر الله العظيم. الله أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم. الكريم الرحيم الذي لا إله إلا هو حي القيوم. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. يا حي يا قيوم يا حي يا قيوم. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. اللهم اجعلني من الذاكرين الله كثيرا والذاكرات ولا تجعلني من الغافلين والغافلات الذين آمنوا تطمئن قلوبهم بذكر الله. ألا بذكر الله تطمئن القلوب. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قض حاجاتنا يا قاضي الحاجات. اللهم قض حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. اللهم حسن مرادنا يا محسن المرادات. اللهم حسن مرادنا يا محسن المرادات. اللهم دفع بلياتنا يا دافع البليات.
اللهم أد ديوننا يا ذا الجلال والإكرام. اللهم أبطل سحرنا يا رب العالمين. اللهم أصلحنا واهدنا يا ذا الجلال والإكرام. أنه فاعلم لا إله إلا الله، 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 لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله. على النبي صلى الله لا إله إلا الله. حسبي ربي جل الله، في قلبي غير الله. على النبي صلى الله لا إله إلا الله. حسبي ربي جل الله، ما في قلبي غير الله. على النبي صلى الله لا إله إلا الله. الله الله نور الله، الله الله نور الله، الله الله نور الله. നിന്റെ നൂറിൽ ഞങ്ങളെ ചേർക്കല്ല, നിന്റെ നൂറിൽ ഞങ്ങളെ ചേർക്കല്ല, നിന്റെ നൂറിൽ ഞങ്ങളെ ചേർക്കല്ല. അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ്. യാ മൗജൂദ് യാ മൗജൂദ് ഇല്ലല്ലാഹ്, യാ വദൂദ് ഇല്ലല്ലാഹ്, യാ വദൂദ് ഇല്ലല്ലാഹ്, ودود إلا الله. لا إله إلا الله محمد رسول الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد الفاتح ما خلق وهاتي ما سبق وناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله بقدرها مقدار العظيم. اللهم صل على سيدنا محمد الفاتح ما خلق وهاتي ما سبق وناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله بقدرها مقدار العظيم. اللهم صل على سيدنا محمد الفاتح ما خلق وهاتي ما سبق وناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله بقدرها مقدار العظيم. اللهم صل على سيدنا محمد الفاتح ما خلق وهاتف ما سبق وناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره مقدار العظيم. اللهم صل على سيدنا محمد الفاتح ما خلق وهاتف ما سبق وناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره مقدار العظيم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. يا الله يا الله يا الله يا الله يا رحمن يا رحمن يا رحيم يا مالك يا مالك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا خالق يا بارك يا مصور يا غفار يا غفار يا غفار يا وهاب يا رزاق يا فتاح يا عليم يا ذا الجلال والإكرام. الحمد لله رب العالمين. آمين. من يوافي نعمه يكافي مزيدا.
اللهم صل وسلم على رسولك سيدنا محمد وعلى آله وأصحاب سيدنا مولانا محمد. റഹീമായ കരുണക്കടലായ കാരുണ്യവാനായ കരുണയുടെ നിധിയായ രാജാതിരാജാവായ അല്ലാഹ്, നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തപ്പെട്ടുകൊണ്ട് നിന്നോട് യാചിക്കുന്നു അല്ലാഹ്. വാക്കൊന്ന് ഉത്തരം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലിയതിൽ വന്നു പോയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കിക്കൊണ്ട് നിന്റെ മക്കളെ സ്വാലിഹായ അമലാക്കിക്കൊണ്ട് സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെല്ലിയതിൻ്റെ എല്ലാ വിശദഭാവം ഞങ്ങളുടെ മുത്ത് റസൂലുള്ളാഹിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ദർജ ഫസീല വളർത്തണേ അല്ലാഹ്. ഇഷ്ടപ്പെട്ട ആശിക്കങ്ങളിൽ ഞങ്ങൾ നീ ചേർത്തിടണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലിയതിൻ്റെ എല്ലാ വിശദഭാവം എല്ലാ അന്ത്യാവസരങ്ങളുടെ ഹദറാത്തിലേക്കും എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ ദർജകൾ വളർത്തണേ അല്ലാഹ്. അവരൊക്കെ ബർക്കത്തുകൊണ്ട് ഞങ്ങൾ നീ ഹിദായത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലിയതിൻ്റെ എല്ലാ വിശദഭാവം നിന്റെ റഹ്മത്തിന്റെ സകല മലക്കുകളെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റഹീമായ റബ്ബേ, ഞങ്ങളെ ചെല്ലിയതിന്റെ വിശദഭാവം ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ ദർജകൾ വളർത്തണേ അല്ലാഹ്. അവരൊക്കെ അറുവാഹോട് കൂടെ ഞങ്ങളുടെ റൂഹുകളിൽ നീ ചേർത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലിയതിന്റെ വിശദഭാവത്തിന്റെ സഹദാക്കളിന്റെ സഹാബത്ത് ഭൂമിയിൽ എവിടൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് അവരൊക്കെ ഹദറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ അറുവാഹുകളോട് കൂടെ ഞങ്ങളുടെ റൂഹുകളിൽ നീ ചേർത്ത് നൽകണേ അല്ലാഹ്. റഹീമായ റബ്ബേ, നിന്റെ ഔലിയാക്കൾ മുഹിയുദ്ദീൻ സയ്യിദ് റിഫാഈ ശൈഖ് ഖാജ പാപ്പ തുടങ്ങിയ നിന്റെ ഔലിയാക്കൾ ഭൂമിയിൽ എവിടൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് അവരൊക്കെ ഹദറാത്തുകളിലേക്ക് ഞങ്ങൾ ചെല്ലിയതിന്റെ വിശദഭാവം നീ എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ ദർജകൾ വളർത്തണേ അല്ലാഹ്. അവരൊക്കെ ഹക്കിജാർക്കത്തോണ്ട് ഞങ്ങളുടെ സകലമായ ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാഹ്. റഹീമായ റബ്ബേ, ഞങ്ങളുടെ ഉപ്പ ഉമ്മ വല്യപ്പ വല്യമ്മ സഹോദരി സഹോദരൻ ഞങ്ങൾ തുടങ്ങി പലരും ഇന്ന് കബറിലാണ് അല്ലാഹ്. ഞങ്ങൾ ചെല്ലിയതിൻ്റെ ഒക്കെ വിശദഭാവം അവരൊക്കെ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ പാവദോഷങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരെ വർസുകീയായ ജീവൻ നീ സ്വർഗീയമാക്കണേ അല്ലാഹ്. റഹീമായ റബ്ബേ, ആദം നബി മുതൽ ഇന്നേ വരെ ജീവിച്ച് മരണപ്പെട്ട സകല മോമിനീങ്ങളും മോമിനാത്തുള്ള ഹദറാത്തിലേക്ക് ഞങ്ങൾ ചെല്ലിയതിൻ്റെ വിശദഭാവം നീ എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ പാവദോഷങ്ങൾ പുറത്തുമാക്കിക്കൊണ്ട് അവരെ വർസുകീയായ ജീവൻ നീ സ്വർഗീയമാക്കണേ അല്ലാഹ്. റഹീമായ റബ്ബേ, കാരുണ്യത്തിന്റെ റബ്ബേ, നീ തന്ന ആയുസ് കൊണ്ട് നിന്റെ ദുനിയാവിൽ ഞങ്ങൾ ജീവിക്കുന്നു അല്ലാഹ്. നീ ചെയ്തു തരുന്ന സകല അനുഗ്രഹങ്ങളും ആസ്വദിച്ച് ജീവിക്കുന്ന ഞങ്ങളിൽ നിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോകുന്നു അല്ലാഹ്. നിന്റെ ഔദാര്യം കൊണ്ടല്ല ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കിക്കൊണ്ട് അല്ലാഹ്. മുന്നോട്ടുള്ള ജീവിതം നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് കൊണ്ട് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള പ്രയാസങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് അല്ലാഹ് നമ്മുടെ ശിഫാ നൽകണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പലരും ഉണ്ടല്ലോ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് അവർക്ക് സമാധാനവും സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആഫിയത്ത് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഓരോ നിമിഷത്തെ പ്രവർത്തനങ്ങളും നിന്റെ മക്കൾ സാലിഹായ അമലാക്കിക്കൊണ്ട് സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സ്ഥാപനത്തെ നീ ഏറ്റെടുത്തുകൊണ്ട് നീ പദ്ധതിയിലാക്കണേ അല്ലാഹ്. 10,000-കണക്കിന് ആലിമീങ്ങളാഫിങ്ങൾ പഠിച്ചിറങ്ങുന്ന ഒരു സ്ഥാപനമാക്കി രാജാവരത്തിന്റെ സ്ഥാപനത്തെ നീ മാറ്റിത്തരണേ അല്ലാഹ്. അതിനെന്തെല്ലാം വേണം അതെല്ലാം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. എവിടെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ നീക്കം ചെയ്യണേ അല്ലാഹ്. ഹാജാദത്തിന്റെ മജ്‌ലിസിനെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാഹ്. നിന്റെ കോടി സൃഷ്ടികൾക്കൊരു ഉപകാരപ്രദമാകുന്ന മജ്‌ലിസാക്കി മാറ്റണേ അല്ലാഹ്. ഹാജാദത്തിനോട് ബന്ധപ്പെടുന്നവരെല്ലാവരെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ ദൂരീകരിച്ച് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ വിഷയങ്ങളും നീ ഏറ്റെടുത്ത് പദ്ധതിയിലാക്കണേ അല്ലാഹ്. നമ്മുടെ വീടുകളിൽ ബിസിനസ്സിൽ ജോലികളുടെ സ്ഥാപനങ്ങളിലെല്ലാം നിന്റെ നാമത്തും ബർക്കത്തും നീ അധികരിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങൾക്കൊരു മരണമുണ്ടല്ലോ അല്ലാഹ്. ഏത് നിമിഷമാണ് എപ്പോഴാണെന്ന് ഞങ്ങൾക്കറിയൂല അല്ലാഹുവേ. അതിന് തയ്യാറെടുത്ത് ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹുവേ. കാരുണ്യത്തിന്റെ റബ്ബേ, ഞങ്ങളെ നീ ഹിദായത്തിലാക്കി തരണേ അല്ലാഹ്. ഈമാൻ കാമിലാക്കി തരണേ അല്ലാഹ്. തഖ്വയുള്ളവർ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്. ആഖിബത്ത് നന്നായി കൊണ്ടുള്ള ഒരു മരണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഖബറിന്റെ അദാബ് ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണേ അല്ലാഹുവേ. നാളെ മഹ്ശറായിൽ ഞങ്ങൾക്ക് നീ അറസിന്റെ തണൽ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ ഒറ്റവരുടെ അമ്പിയാക്കൾ ഔലിയാക്കൾ മഹാന്മാരോടുകൂടെ റസൂലുള്ളാഹിന്റെ ചാരത്ത് ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. നിന്റെ നിക്കാഹിനെ കണ്ട് സന്തോഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. اللهم بارك لنا بشعبان وبلغنا شهر رمضان. اللهم بارك لنا في شعبان وبلغنا شهر رمضان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وادخل جنتك الأبرار يا عزيز يا غفار يا رب العالمين يا أرحم الراحمين بفضله. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم.
اللهم صل على سيدنا محمد يا رب صل عليه وسلم.